हाई फ्रेंड्स वेलकम बैक टू मई चानल अब ना पेड़ी नाम सैटे पिचय पड़ती है अब सैटे लिंक ना कॉपी पेस्ट कम ऑलरेडी दें लिंक पता है नाम लोवस्ट प्राइस फोन नमुक बुक पेटर सैटा अदपोल फोन पक ना क्वालिटी फोन आटो अब चेक टाइपपैड ब्रांड मार्केट माइनोच ऑनलाइन माइनोच फोन सैटल टाइपपैड ब्रांड मार्केट उद्देशिक अब अद अगर आरुम पर ब्रांड है अब नाम विचार चलिए ब्रांड प्राइस कुरव अल अगर एल विचार अब फोन डीटेल वीडियो मत कड़ाई मनस ओके अब नाम आदमें अगर कॉन्टाक्ट नोक अब नमुक का कहूँ ओके अवे का उत्तरप्रदेश उत्तरप्रदेश अब इंतल स्थल इत मार्केट अमुक कंप्लेंट इंतलो नमुक कंप्लेंट पेट रेस्पोडा कहूँ अब लबोटसूम ना डीटेल को पशे अदा वाई नमुक चल चिरी अल डीटेल ना इनके पर नम कस्टमेस ना साफ नाम वर्क अर्थ संसा अब लबोट स्टोर को मनस रीफंड पॉलिसी अदल नीती रीफंड पशे साधन वे वह रीफंड आवश्यक वो ए संशय ओके या फोन अड़ी नोक नोट नयन प्रो अब टाइप नोट नयन प्रो आई प्रत्येक पर पल ब्रांडिल या फोन अड़ी नोक या क्या मैं ए ब्रदर का चोद फोन अब परमी नोट नयन प्रो आ फोन पेटा अरुद फोन अब पशे इवे टाइपपैडा या प्रत्येक पर डीटेलस पकड़ें अब वे कुरे प्रोडक्ट वाच अटमस का इवेर फ्रेंड्स क्रिप्टोन ब्रांड अब रिव्यूल पर क्रिप्टोन ब्रांड नमक परहानु ओके पशे इवे क्लियर का अब नमुक वे वीडियो का या चेक वे अब नमुक वे फोन नोक एंवस्थ अब फोन पे 2X नोच स्मार्ट फोन अब प्रत्येक पर टाइपपैडा नाम नोक नो बुक फुल टाइपपैडा ओके ओके वेल कौन टाइपपैडे ओके ओके दें बुक कनसूँ टाइपपैड एक्स टूर स्मार्ट फोन अव्यू नमु चेक उड़ाई मनसूँ आज पर पेटीएम नमुक प्रत्येक डिस्कौंटो नाम आदमी मनसा पेटीएम आगे प्रत्येक डिस्कौंट कूकल वीडियो का बुक अब इंटर रिव्यूल कम पर या व्यक्ति का कौ आम वेरी हापी वित् दिस् क्रिप्टोन दिस् क्रिप्टोन अंत टाइपपैड फोन अब क्रिप्टोन पेरे वह चोच्चा क्रिप्टोन फेक स्कैम सैटे टेकडउ सैटीटे ना दिवस ओके सैटीटे पिपा अद पिपा वीडूंग अब मनस क्रिप्टोन पचीटे डीटेल को अब इन इतर अंत डीटेल को कमेंटी इत प्रश्न अब अच्छा या मार्क का अच्छा मत फोण सामसंग अद वे फोण सामसंग विवो अद फोण पेर ब्रांड नेम चेंट क्रिप्टोन पेर इवर फोन फेक सें डीटेल सें डीटेल को पेर टाइपपैड वैच्छे अलग क्रिप्टोन पे वैच्छेव फोन सैटीट लो बड्जट विकाई तीर्क ओके अगर चेजा नमु लो बड्जट ना क्वालिटी फोन पशे अड्वटिंग नमुक किटी तीर्क अंटेट अगर ओके अब या माइनोच ई फोणि तेज डीटेल का इवे कंप्लें ऑलरेडी को सैटिने माइनोच सैटिने ते और कंप्लेंट को अब या ऑलरेडी को क्यों अब का टाइम आटो टाइम एण्स ऑलरेडी कई अब ऐसे ना मणि ना दिवस अब और निर उदेश अब नमक अड्रस फोन बुक एवस्थ मनसूँ फोन नाम अड्रस तेटा ना फोन नंबर अटकम तेटा को इमेल ऐडी नम्बे നമ്മുടെ നല്ല ഒരാളുടേതല്ല ഓക്കേ അവിടെന്നെങ്കിലും സ്പെല്ലിംഗ് ഒക്കെ നെക്കിയിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ് ഓക്കെ നമ്മൾ അതേപോലെ gmail.com അടിച്ചു നെയിം അതിൻ്റെ പേര് രജികരിക്കുക അത് അടിച്ചു ദെൻ അഡ്രസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് വിട്ടു അതേപോലെ തന്നെ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് വിടുകയാണ് സിറ്റി ഫ്രാങ്കാണ് അതേപോലെ നിങ്ങൾക്കറിയാം അത് ഇന്ത്യയിലുള്ള സൈറ്റിൽ നിന്ന് ആദ്യം തന്നെ പറഞ്ഞു അതുകൊണ്ട് തന്നെ
ഇന്ത്യയിലുള്ള ഇതിൻ്റെയൊക്കെ പേരേ കാണിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കേരള എന്ന് കൊടുത്തു നോക്കാം. കേരള, ഓക്കെ, കേരള ഇതിലുണ്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കണ്ടിന്യൂ പേയ്മെൻറ്റ് മെത്തേഡ്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് അടിച്ചു കഴിഞ്ഞാൽ അവരാദ്യം കാണിക്കുക ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്നാണ്. എന്തുകൊണ്ട്? കാരണം പറയുന്നത് കോവിഡാണ്, ഡ്യൂ ടു കോവിഡ്. കൊറോണ വൈറസ് തേങ്ങാണ് മാങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും അവർക്ക് ഫോണൊന്നൊരു സാധനം ഇങ്ങോട്ട് എത്തിക്കാനില്ല, ഡെലിവറി ചെയ്യാനൊരു ഫോൺ അവരെടുത്തില്ല. അതുകൊണ്ടാണ് അവർ ഈ പൈസ മാത്രമാണ് അവരെ വാങ്ങൽ ഉദ്ദേശം. അതുകൊണ്ട് അവർ ഈ പറഞ്ഞ ഒരു ഫോൺ ഇങ്ങോട്ട് വരാൻ കിട്ടില്ല, എത്തില്ല. അപ്പോൾ നമ്മളീ പറഞ്ഞ ക്യാഷ് ഓൺ ഡെലിവറി ബുക്ക് ഈ ഒരു ലോക്ക്ഡൗൺ സമയത്തെ കാലത്ത് അവർ അവസരം മുതലാക്കിയിട്ട് അവർ ബിസിനസ് മൈൻഡിൽ ഫ്രോഡ് പരിപാടി കളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ഓപ്ഷൻസൊക്കെ കാണിക്കും. ബുക്ക് ചെയ്യാൻ അതേപോലെ എത്ര ഫോൺ വേണമെങ്കിലും ബുക്ക് ചെയ്യാം, അതൊന്നും വിഷയമല്ല അവിടെ. ഈ ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞു അതെന്താണെന്ന് വെച്ചാൽ 89 ദിവസം, 4 ദിവസത്തോളമായി. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണിക്കുന്നുണ്ടാവും ഏകദേശം ഒരു 10 ദിവസത്തോളം ഫോൺ ഡെലിവറി ആവുക എടുക്കുന്നത്. അപ്പോൾ ഈ 10 ദിവസത്തിനുള്ളിൽ അവർക്ക് ഫോൺ ഡെലിവറി ആവില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പലരും കംപ്ലയിൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു 10 ദിവസത്തിനുള്ളിൽ മാക്സിമം അവർ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർ പൈസ മുക്കിയിട്ടുണ്ടാവും. പിന്നെ അവർക്ക് സൈറ്റ് പൂട്ടിയാലും കുഴപ്പമില്ല, ഒരു നഷ്ടമില്ല. കാരണം പോയത് പോയി, അവർക്ക് ആ തരത്തിലുള്ള കംപ്ലയിൻറ്റുകളൊന്നും ചെല്ലില്ല. സൈറ്റ് പൂട്ടാനുള്ള കംപ്ലയിൻറ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ, റിപ്പോർട്ട് അബ്യൂസും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു സൈറ്റിനെ പറ്റി തന്നെ റിപ്പോർട്ടിംഗ് എന്നൊരു ഓപ്ഷൻ തന്നെ ഇല്ല. റിപ്പോർട്ടുണ്ട്, പക്ഷേ അത് അടിച്ചു കഴിഞ്ഞാൽ ക്ലിക്ക് ആവില്ല, പകരം സ്ക്രീൻ സൂം ആവുന്ന അവസ്ഥയാണ് വരുന്നത്. ദെൻ നമ്മളിത് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഓക്കെ, എന്നാൽ നമുക്ക് ഇനിയൊരു ചാനൽ ലിങ്കൊക്കെ ഒന്ന് കൊടുത്തേക്കാം. അതായത് ഈ ചാനലിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ക്രിപ്റ്റോൺ തന്നെയാണ് അവർ സൈറ്റിൻ്റെ പേര് മാറ്റി വീണ്ടും പുതിയ ചാനൽ ഉണ്ടാക്കി അതിൽ ഇതേ പരിപാടി വീണ്ടും ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ സ്റ്റാറ്റസ്, അതായത് ഇപ്പോഴത്തെ അവസ്ഥ ഇന്നാക്റ്റീവ് ആയിട്ടാണെന്ന് കാണിക്കുന്നത്. കൂടാതെ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മുമ്പ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അതിൽ ഓൾറെഡി ക്രിപ്റ്റോണിൻ്റെ അതേ ഡീറ്റെയിൽസാണ് അവർ ഇവിടെയും ചേർത്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ പിന്നെ കാണിച്ചത് ഞാൻ ആ കമൻ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് ഈ ഇത്തരം ചില ഈ ലോക്ക്ഡൗണിൻ്റെ ഈ സിറ്റുവേഷനിൽ നമ്മളെല്ലാവരും ഫോണുകളൊക്കെ കൊല്ലാറുകൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ പലരും ഒന്നെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങാൻ ആവശ്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഇത്തരം ചീപ്പ് ഫ്രോഡ് ടീംസൊക്കെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സൈറ്റുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നിൽക്കുമ്പോൾ നമ്മളെപ്പോലുള്ള പലർക്കും അത് എന്താ പറയുക, നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഏഗൻസ്റ്റ് ആയിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണ്ടാവും. ഈ ചാനൽ തന്നെ ഈസി ഫോൺസ് എന്ന .com ക്രിപ്റ്റോൺ എന്ന ഫോൺ മാർക്കറ്റ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ ശരിക്കതൊക്കെ സാധാരണ നമുക്കറിയാവുന്ന റെഡ്മി സാംസങ് ഫോണുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ പേര് മാറ്റിയിട്ട് ടൈപ്പേഡൊന്നും ക്രിപ്റ്റോൺ എന്നൊക്കെ ആക്കണം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന സ്ക്രീൻഷോട്ട് ഇത് നമ്മുടെ ഒരു വീഡിയോയുടെ അഡ്വർട്ടൈസ്മെൻ്റ് ആയിട്ട് വീഡിയോയുടെ മുന്നിൽ വന്നതാണ്. അപ്പോൾ പണ്ട് നമുക്ക് കാണാൻ പറ്റും ടൈപ്പേഡ്. ഇപ്പോൾ ടൈപ്പേഡ് അതേപോലെ തന്നെ X2 Pro എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലവിൽ ഫോൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോപ്പ് നോ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അനു മലയാള ഹിറ്റ് പലർക്കും അറിയാവുന്ന ചാനലാണ്, മലയാളത്തിലുള്ള ചാനൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഈ അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഈ സ്ക്രീൻഷോട്ടാണ് കാണിക്കുന്നതെങ്കിൽ പോലും ഇത് ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ അഡ്വർടൈസ്മെൻറ്റിലെ ടൈപ്പാഡ് ആണെങ്കിലും ക്രിപ്റ്റോ ആണെങ്കിലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നോർമലി വരുന്നതാണ്. യൂട്യൂബിൽ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ലിങ്കും അതേപോലെ സൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്രിപ്റ്റോൻ്റെ റിവ്യൂ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കത് ക്രിപ്റ്റോൻ്റെ സെയിം സൈറ്റ് തന്നെയാണ് അവരിത് റിപ്പീറ്റ് ചെയ്ത് തുടങ്ങിയെന്ന് മനസ്സിലായി. ഈച്ച കോപ്പി അടിച്ചുകൊണ്ട് നമുക്ക് അവിടെ പെട്ടെന്ന് പിടിക്കാൻ പറ്റി. ദെൻ അതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളും, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഇപ്പോൾ 4 ദിവസമായിട്ടുള്ള ഈ ഇത് തുടങ്ങിയിട്ട് അപ്പോൾ 10 ദിവസമെങ്കിലും എങ്ങനെ വന്നാലും എടുക്കും, അത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സൈറ്റ് ഫേക്ക് ആണെന്ന് മാക്സ് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം FB ഇൻസ്റ്റാ യൂട്യൂബ് എന്ന മാതിരിയുള്ള സൈറ്റിൽ നിന്നൊക്കെ ഇതേപോലെ ലിങ്ക് കിട്ടുമ്പോൾ അവരെല്ലാവരും അറിയാതെ കയറി ബുക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിന് ലിങ്ക് ഷെയർ ചെയ്തിട്ട് മാക്സിമം അവരെ മനസ്സിലായിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ച് മൈ വീഡിയോസ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.